വെള്ളപ്പൊക്കം എന്ന് പറയുമ്പോൾ മലയാളികൾ പറഞ്ഞു കേൾക്കുന്നത് 99-ലെ വെള്ളപ്പൊക്കത്തെക്കുറിച്ചാണ്. മലയാള വർഷം 1099 നടന്നതിനാലാണ് ഈ വെള്ളപ്പൊക്കം 99-ലെ വെള്ളപ്പൊക്കം എന്നറിയപ്പെടുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മരണങ്ങളും നാശനഷ്ടങ്ങളും സംഭവിച്ച വെള്ളപ്പൊക്കമായിരുന്നു ഇത്. 1924 ജൂലൈ ആഗസ്റ്റ് മാസത്തിലായിരുന്നു ഈ വെള്ളപ്പൊക്കമുണ്ടായത്. പെരിയാർ, മൂവാറ്റുപുഴയാർ, മീനച്ചിലാർ എന്നീ നദികളാണ് ഈ വെള്ളപ്പൊക്ക സമയത്ത് ഏറെ നാശം വിതച്ചത്. 3 ആഴ്ച തുടർച്ചയായിട്ടായിരുന്നു അന്ന് കേരളത്തിൽ മഴ പെയ്തത്. വെള്ളം പൊങ്ങി വരുന്നത് കണ്ട് ജനങ്ങൾ ഭയവിഹ്വലരായി എന്നൊക്കെയായിരുന്നു ഇതിനെക്കുറിച്ചുള്ള പത്രവാർത്തകൾ. വെള്ളപ്പൊക്കത്തിൽ മരിച്ചവരുടെ ശവശരീരങ്ങൾ ആറുകളിലൂടെ ഒഴുകി കളിക്കുകയായിരുന്നു. വെള്ളപ്പൊക്കത്തിനു ശേഷം വയൽനിലങ്ങളിൽ നൂറുകണക്കിന് ശവശരീരങ്ങൾ അടിഞ്ഞുകൂടിയിരുന്നു. മധ്യ തിരുവിതാംകൂറിനെയും തെക്കൻ തിരുവിതാംകൂറിനെയുമാണ് അക്കാലത്ത് വെള്ളപ്പൊക്കം സാരമായി ബാധിച്ചത്. താഴ്ന്ന ഭാഗങ്ങൾ മുഴുവൻ വെള്ളത്തിൽ മുങ്ങിപ്പോയിരുന്നു. താഴ്ന്ന നിലങ്ങളെല്ലാം വെള്ളത്തിലായപ്പോൾ ജനങ്ങൾ ഉയർന്ന സ്ഥലങ്ങളിലേക്ക് അഭയം തേടിപ്പോയി. ഏറ്റവും വിചിത്രമായ കാര്യം എന്താണെന്ന് വെച്ചാൽ സമുദ്രനിരപ്പിൽ നിന്നും 6500 അടി ഉയരമുള്ള മൂന്നാറിനെ പോലും വെള്ളപ്പൊക്കം സാരമായി ബാധിച്ചിരുന്നു. മികച്ച ഒരു ടൂറിസ്റ്റ് കേന്ദ്രമെന്ന നിലയിൽ ബ്രിട്ടീഷുകാർ പരിപാലിച്ചു വന്നിരുന്ന സ്ഥലമായിരുന്നു മൂന്നാർ. എന്നാൽ പ്രളയം മൂന്നാറിനെ സാരമായി ബാധിച്ചു. അക്കാലത്ത് അവിടെ റെയിൽവേ പോലും ഉണ്ടായിരുന്നു. ഇതൊക്കെ വെള്ളപ്പൊക്കത്തിൽ ഒലിച്ചു പോകുകയായിരുന്നു. ഇതിനിടയിൽ മാട്ടുപ്പെട്ടിയിലെ ഒരു അണക്കെട്ട് പൊട്ടുക കൂടി ചെയ്തപ്പോൾ പ്രളയം രൂക്ഷമായി. ശക്തമായ മഴവെള്ളപ്പാച്ചിലിൽ മൂന്നാർ ടൗൺ ഇല്ലാതെയായി. ഇപ്പോൾ കാണുന്ന മൂന്നാർ ടൗൺ പിന്നീട് നിർമ്മിച്ചതാണ്. കേരളത്തിന്റെ ഭൂപ്രകൃതി തന്നെ മാറ്റിമറിച്ച വെള്ളപ്പൊക്കമായിരുന്നു അത്. ആ വെള്ളപ്പൊക്കത്തിന് ശേഷം 94 വർഷം കഴിഞ്ഞാണ് കേരളത്തിൽ ഇത്തരത്തിലൊരു വെള്ളപ്പൊക്കം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ 1924-ലെ വെള്ളപ്പൊക്കത്തെയാണ് 2018-ലെ വെള്ളപ്പൊക്കവുമായി താരതമ്യം ചെയ്യുന്നത്. 99-ലെ വെള്ളപ്പൊക്കത്തിന്റെ കെടുതികൾ അനുഭവിച്ചിട്ടുള്ള ആരും തന്നെ ഇന്ന് ജീവിച്ചിരിപ്പില്ല. എങ്കിലും ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ആളുകളുടെ മുത്തശ്ശന്മാരും മറ്റും പറഞ്ഞ് ആ വെള്ളപ്പൊക്കത്തെക്കുറിച്ചുള്ള ഒരു ഭയം ആളുകളിലുണ്ട്. എന്നാൽ അന്നത്തെ വെള്ളപ്പൊക്കത്തേക്കാൾ ശക്തമാണെങ്കിൽ കൂടി 2018-ൽ അന്നുണ്ടായതുപോലുള്ള ഒരു ആൾനാശം ഉണ്ടാകാൻ സാധ്യതയില്ല. കാരണം അന്നത്തേക്കാൾ സാങ്കേതിക വിദ്യ ഇന്ന് മാറി. സോഷ്യൽ മീഡിയ തന്നെയാണ് ഇതിന് വലിയ പങ്ക് വഹിച്ചത്. വെള്ളപ്പൊക്കത്തിൽ ഉൾപ്പെട്ടവരെ കുറിച്ച് രക്ഷാപ്രവർത്തകർക്ക് മനസ്സിലാക്കാൻ സോഷ്യൽ മീഡിയ നല്ല പരിധിവരെ ഉപകാരപ്പെട്ടു. ഇന്നത്തെ രീതിയിലുള്ള വ്യാപകമായ രക്ഷാപ്രവർത്തനവും അന്നത്തെ കാലത്ത് നടത്താൻ കഴിഞ്ഞിരുന്നില്ല.